ഹായ് മച്ചന്മാരെ, ഇന്ന് നമ്മൾ ഒരു വെറൈറ്റി വീഡിയോ ആണ് ചെയ്യുന്നത്. കാരണം ഇവിടെ ഒരു കുളം പറ്റിച്ച് മീൻ പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ പരിപാടി തുടങ്ങിയിട്ട് കുറച്ച് സമയമായി. അപ്പോൾ നമ്മൾ കുറച്ച് ലേറ്റായിട്ടാണ് വന്നത്. വലിയൊരു കുളമാണ് കേട്ടോ ഇവിടെ. അപ്പോൾ 1-2 മോട്ടർ വെച്ച് വറ്റിച്ച് കഴിഞ്ഞാൽ ഇത് തീരത്തുള്ളൂ. പക്ഷേ ഇവർ രാവിലെ മുതൽ ഒരു മോട്ടർ വെച്ചാണ് അടിച്ച് സാധനം ഈ ഒരു ലെവലിലാക്കിയത്. അപ്പോൾ കുറേ മീനൊക്കെ കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് നോക്കാം ഇവർ കുളം പറ്റിച്ച് മീൻ പിടിക്കുന്ന രീതിയും കാര്യങ്ങളൊക്കെ, ഏത് ടൈപ്പ് മീനാണ് കിട്ടുന്നതെന്നുള്ള കാര്യങ്ങളൊക്കെ കൂടുതലായിട്ട് നമുക്ക് നോക്കാം. അപ്പോൾ വാ. അപ്പോൾ 1-2 ദിവസത്തെ പ്രിപ്പറേഷൻ ഉണ്ട് അവർക്ക് ഇവിടെ മീൻ പിടിക്കാനായിട്ട്. കാരണം ഇവിടെ കുറേ മരങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു, കുറേ പോച്ചയും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അപ്പോൾ അതെല്ലാം അവർ വെട്ടി ക്ലീൻ ചെയ്താണ് ഇന്ന് വറ്റിക്കൽ പരിപാടി തുടങ്ങിയേക്കുന്നത്. അപ്പം അവിടെ ഇവിടെ ആയിട്ട് 2-3 പേര് നിന്ന് പിടിക്കുന്നുണ്ട്. ചിലവർ തപ്പിയാണ് പിടിച്ചുകൊണ്ടിരിക്കുന്നത്, ചിലവർ വലിയ മീനുണ്ടെങ്കിൽ വെട്ടിപ്പിടിക്കാൻ വേണ്ടിയിട്ട് വെട്ടിരുമ്പം കൊണ്ടൊക്കെയാണ് നിൽക്കുന്നത്. അപ്പോൾ അവർ കുറച്ച് മീനെയൊക്കെ അവിടെ പിടിച്ച് നിർത്തിയിട്ടുണ്ട്. നമുക്ക് കാണാം ഏതൊക്കെ ടൈപ്പ് മീനുകളാണെന്ന്. വരാലാണ്, ഒരു വരാലിനെ എടുത്ത് എറിഞ്ഞിട്ടുണ്ടാവും. ചിലവർ വലയും വീശുന്നുണ്ട്.
വെള്ളം കുറഞ്ഞ ഭാഗത്ത് നോക്കിയിട്ട്. അപ്പോൾ ആള് വല വീശാൻ പോവാണ്. വീശി വല്ല മീനെ വലിച്ചു കയറ്റുന്നത് നമുക്ക് നോക്കാം. വ്യത്യാസം ഒരു വലിയ വരാൽ കയറിയിട്ടുണ്ട്. രണ്ടെണ്ണമില്ലയോ? 2-3 വരാൽ കയറിയിട്ടുണ്ട്. ഒരു 2 കിലോ കാണത്തില്ലേ? അര കിലോ കാണും. കുറവുണ്ടോ? ഇവര് 2-3 ഗ്രൂപ്പുകാരെ പിടിച്ച മീനാണ്. ഇപ്പോൾ ഒരു സെറ്റ് ആൾക്കാരെ പിടിച്ച മീനാണ്. മീനുണ്ട് 10-15 കിലോ ഉണ്ടെണ്ണേ. ഇതും കൂടെ ഉണ്ടെണ്ണേ. അതാണ് ഈ ഒരു സാധനം. ഇത് പല മീനുകളുണ്ട് ഇതിനകത്ത്. കാരിയുണ്ട്, നമ്മുടെ വരാലുണ്ട്, മ്ലാഞ്ഞിലുണ്ട്, ആരകനുണ്ട്, മുഷിയുണ്ട്. അപ്പോൾ കുറച്ച് ഇരുട്ടി, അല്ലെങ്കിൽ നമുക്കിത് തറയിട്ട് എല്ലാവരും നല്ല വിശദമായിട്ട് കാണിക്കാമായിരുന്നു. രാവിലെ മുതൽ ഒരു പിടിച്ച മീനാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ കണ്ടിട്ട് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. കണ്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും നമ്മുടെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിടുക. അപ്പോൾ അടുത്തൊരു പുതിയ വീഡിയോയിലോട്ട് നമുക്കിനി കാണാം. അപ്പോൾ അതുവരേക്കും ബൈ.